നടന്നു പോകുകയായിരുന്നു ആ പൂവള്ളികൾ. പിറകിൽ നിന്നും കൈകൊട്ടി വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കി. കൈകൊട്ടിയാൽ തിരിഞ്ഞു നോക്കണമെന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ ഒരലിഖിത നിയമമാകുന്നു. ഇനി ഈ നിയമമില്ലെങ്കിലും പിറകിൽ നിന്ന് കൈകൊട്ടിയാൽ കൈമുട്ടിയാൽ എന്നും പ്രയോഗമുണ്ട്. ആരായാലും ഒന്ന് തിരിഞ്ഞു നോക്കിപ്പോകും. ലോകത്ത് ആരായിരിക്കും മുന്നിൽ നടന്നു പോകുന്നവരെ പിറകിൽ നിന്നും ആദ്യമായി കൈകൊട്ടി വിളിച്ചിരിക്കുക? ചരിത്രരേഖകളിലൊന്നും കാണാനാവുന്നില്ല. ഇങ്ങനെ വളരെ വേണ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ആരും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നുള്ളത് സങ്കടപ്പെടുത്തുന്ന വസ്തുതയത്രേ. അതുപോട്ടെ, അങ്ങനെ തിരിഞ്ഞു നോക്കി ചിരി തൂകി നിന്ന പൂവള്ളികളുടെ ഒരു പുലർക്കാല ചിത്രമാണിത്. ഇതാരുടെ റൈറ്റപ്പാണെന്നറിയാമോ? ഇത് നമ്മുടെ കിളിക്കൂടിൻ്റെ സ്വന്തം ഭായ് ബഷീരിയൻ അദ്ദേഹം എടുത്ത ഒരു ചിത്രത്തോടൊപ്പം എഴുതിയിരിക്കുന്ന റൈറ്റപ്പാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യം എന്ന് പറഞ്ഞാൽ ഒരു വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹം വാക്കുകളെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. അതിൽ ചിന്തിക്കാൻ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അതിലൊരു തമാശയുണ്ടാവും, അതിലൊത്തിരി വിജ്ഞാനം നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ സാഹിത്യം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഭായ് ബഷീരിയൻ. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതൊരു ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ അതൊരു ചിത്രമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. നേരിട്ട് കാണുന്ന പോലെ അത്രയും ക്ലിയറായിട്ട് അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ഓരോ ഫ്രെയിമിനെയും അത് ആ ലെൻസിനുള്ളിലേക്ക് ആവാഹിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഓരോ ഫോട്ടോഗ്രാഫിയും കാണുന്ന ഓരോ വ്യക്തിക്കും അത്രയും സന്തോഷം ഉള്ളിൽ തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ എംപ്റ്റി ബാരൽ കാലിവീപ്പകൾ ആ ചിത്രത്തിന് കൊടുത്തിരിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു റൈറ്റപ്പാണ്. ഫിൽഡ് ബാരൽ ഡസ് നോട്ട് മേക്ക് എനി നോയ്സ് whereas empty or half filled one makes it loud. ഏത് കാര്യത്തിലും എവിടെയും ഉരുണ്ടു കയറി ഒച്ചപ്പാടുണ്ടാക്കുന്ന കാലിവീപ്പകളിൽ നിന്നും തുള്ളിപ്പാഞ്ഞ് ഓടിച്ചാടി രക്ഷപ്പെടുക. കാലിവീപ്പകൾ ധൂമകേതുക്കളാകുന്നു. ബിവെയർ ഓഫ് കാലിവീപ്പാസ്. ഒത്തിരി അർത്ഥം നിറഞ്ഞു കിടക്കുന്ന ഒരു റൈറ്റപ്പാണ് അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോഗ്രാഫിക്ക് അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു സാഹിത്യപരമായ ടച്ച്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ഫോട്ടോഗ്രാഫിയും നമ്മൾക്ക് കുറച്ച് നേരം അത് കണ്ട് അതിനെ ഒന്ന് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഫോട്ടോഗ്രാഫിയും നമ്മുടെ മുന്നിലേക്ക് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാറുള്ളത്. ഇത്രയും കഴിവുള്ള ഭായ് ബഷീരിയന് എല്ലാവിധ ആശംസകളും നേരുകയാണ് കിളിക്കൂടിനൊപ്പം മഴവിൽ വീഡിയോസ്.